VSSC പരീക്ഷാ തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഹരിയാനയിലെ ജിണ്ട് ജില്ലയിൽ നിന്നുള്ള വൻ സംഘം. ആൾമാറാട്ടം നടത്തി കോപ്പി അടിക്കുന്നതിന് ഇവർ 7 ലക്ഷം രൂപയാണ് പ്രതിഫലം വാങ്ങിയിരുന്നത് എന്ന് പോലീസ് പറഞ്ഞു. തട്ടിപ്പിന് പിന്നിലെ മുഖ്യ സൂത്രധാരൻ ഉൾപ്പെടെ അറസ്റ്റിലായി 3 പേരെ തിരുവനന്തപുരത്ത് എത്തിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് സെയ്ഫ് സൈലാബ്ദീനാണ് ചേരുന്നത്. സെയ്ഫ്, ഈ ഹൈടെക് തട്ടിപ്പിന്റെ കഥ കേട്ട് നമ്മൾ ആകെ ഞെട്ടിയിരുന്നു. ഇപ്പോൾ എന്തെല്ലാം പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്? രശ്മി, ഇതിന് പിന്നിൽ വലിയൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹരിയാനയിലെ ജിണ്ട് ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇതിൻ്റെ തട്ടിപ്പ് നടക്കുന്നതെന്നാണ് പോലീസ് അന്വേഷണ സംഘം പറയുന്നത്. 2 സംഘങ്ങളാണ് ഈ പരീക്ഷ തട്ടിപ്പിന് പിന്നിൽ ഉള്ളത്. 7 ലക്ഷം രൂപയാണ് പരീക്ഷാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അവർക്ക് പ്രതിഫലമായി നൽകുന്നത്. ഇതിൽ ബന്ധപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ വിവരങ്ങൾ പോലീസിന് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ജിണ്ട് ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുന്നു. ആൾമാറാട്ടം നടത്തി പരീക്ഷാ തട്ടിപ്പിന് 7 ലക്ഷം രൂപ, അതിൻ്റെ വ്യാപ്തി അത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഒരു പരീക്ഷ എഴുതി അത് പാസ്സായി എടുക്കുന്നതിന് 7 ലക്ഷം രൂപ നൽകുക എന്ന് പറയുമ്പോൾ തന്നെ അത് ചെറിയ ഒരു കാര്യമല്ല. അതിൻ്റെ ഒരു തീവ്രത കൂടുതലായി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് പിടിയിലായ ഉദ്യോഗാർത്ഥിയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പൈസ കൊടുത്തിട്ടാണ് പരീക്ഷ എഴുതിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ സമ്മതിക്കുന്നുണ്ട്. മാത്രമല്ല, ജിണ്ട് ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൻ്റെ ഒരു വിങ്, ഒരു പ്രത്യേക ഓഫീസ് സംവിധാനം പോലെ ഒരു കൺട്രോൾ റൂം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പരീക്ഷ എഴുതുന്ന ആൾക്കാർക്ക് ഉത്തരങ്ങൾ കൃത്യമായി പലതരത്തിലുള്ള ഡിവൈസുകൾ വഴി, ബ്ലൂടൂത്ത് അതുപോലെ തന്നെ പലതരത്തിലുള്ള ഡിവൈസ് വഴി പരീക്ഷ എഴുതുന്ന ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു കേന്ദ്രം, ഒരു പ്രത്യേക ഓഫീസ് പോലൊരു കേന്ദ്രം, ഒരു കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട് എന്നുകൂടി പോലീസ് അറിയിക്കുന്നുണ്ട്. അങ്ങനെ ഇത് ചെറിയൊരു തട്ടിപ്പല്ല. രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അത് ഉദ്യോഗാർത്ഥിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴും പോലീസ് സംസാരിക്കുമ്പോഴും അതുപോലെ തന്നെ പിടിയിലായ 3 പ്രതികളോട് പോലീസ് സംസാരിക്കുമ്പോഴും ഇത് VSSCയിൽ മാത്രം നടന്ന തട്ടിപ്പല്ല, പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതിന് വ്യാപകമായ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. മറ്റു പല സംസ്ഥാനങ്ങളിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ കേരള പോലീസിന് അവിടെ പോയി അന്വേഷിക്കാനുള്ള അന്വേഷണ പരിധി ഇല്ല. അത് കേരളത്തിൽ മാത്രമേ അന്വേഷിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ ഇങ്ങനെ സംസ്ഥാനങ്ങളിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ ആ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ അന്വേഷണം നടത്താൻ വേണ്ടിയുള്ള അങ്ങനെ ഒരു നിർദ്ദേശം ഏത് സംസ്ഥാനത്താണോ തട്ടിപ്പ് നടന്നിട്ടുള്ളത് അവർക്ക് നൽകാൻ വേണ്ടിയുള്ള തീരുമാനം കൂടി കേരള പോലീസ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ വ്യാപ്തി ചെറുതല്ല. 7 ലക്ഷം രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥി നൽകേണ്ടത്. അതുപോലെ തന്നെ 2 സംഘം കേന്ദ്രീകരിച്ചുകൊണ്ട്, ഹരിയാനയിലെ ജിണ്ട് ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു സംഘം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. രേഷ്മ, സേഫ്, ഇപ്പോൾ 3 പേരെ തിരുവനന്തപുരത്ത് അറസ്റ്റ് ചെയ്ത് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ സത്യങ്ങൾ വെളിവാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം ഉള്ളത്. ഇനി മറ്റ് നടപടിക്രമങ്ങൾ, ഇപ്പോൾ ഇതൊരു അന്തർ സംസ്ഥാന ബന്ധമുണ്ട്, അതുകൊണ്ട് തന്നെ സേഫ് സൂചിപ്പിച്ചതുപോലെ നിയമപരമായൊക്കെ അതിൽ ചില സങ്കീർണതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അറസ്റ്റിലായ 3 ആളുകളെ ചോദ്യം ചെയ്യുന്നതിനപ്പുറമുള്ള എന്ത് നടപടികളിലേക്കാണ് അന്വേഷണ സംഘം ഇനി കടക്കാൻ പോകുന്നത്? ഈ കേരളത്തിലെ പോലീസ് സംഘത്തിന് രേഷ്മ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ഒരു അന്വേഷണത്തിനൊരു പരിധിയുണ്ട്. അവർക്കൊരു മറ്റൊരു സംസ്ഥാനത്ത് കയറി അന്വേഷണം നടത്തി അവിടുത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാൻ കഴിയില്ല. പക്ഷേ ഏത് സംസ്ഥാനത്താണ് ഇവർ തട്ടിപ്പ് നടന്നിട്ടുള്ളത്? പല സംസ്ഥാനങ്ങളിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് കേരള പോലീസിന് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ആ പോലീസിനെ, അവിടുത്തെ സംസ്ഥാനത്തെ പോലീസിനെ ഈ വിവരം അറിയിക്കുക, അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധന ആ സംസ്ഥാനം നടത്തുക. എന്തായാലും 3 പേരെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് എത്തിച്ചിട്ടുണ്ട്. കേരളത്തിലെ പരീക്ഷ, VSSC പരീക്ഷയുമായി ബന്ധപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷയുടെ മാത്രം കാര്യങ്ങളാണ് കേരള പോലീസ് പരിശോധിക്കുന്നത്. അതിൽ വലിയ സംഘമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അത് ഈ കുറച്ച് പേരല്ല, ഈ 3 പേരല്ല, അതിന് പിന്നിൽ മറ്റു കൂടുതൽ പേരുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അന്നേരം അവരെ കൂടി അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളിലേക്കും മറ്റും പോലീസ് വേഗത്തിൽ കടക്കാനാണ് സാധ്യത. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുമ്പോൾ മാത്രമേ ഇതിന് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകുള്ളൂ. രേഷ്മ, ശരി, തിരുവനന്തപുരത്ത് നിന്ന് സെയ്ഫ് സൈലാബ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.